തുമ്മിയപ്പോൾ മൂക്കിലൂടെ പുറത്തു വന്നത് വിര. അപൂർവ രോഗവുമായി 58-കാരി ഒരിനം ഈച്ചയുടെ ലാർവയാണ് മൂക്കിനുള്ളിൽ നിറഞ്ഞതെന്ന് കണ്ടെത്തി. ജൈവശാസ്ത്രപരമായി അസംഭവ്യമെന്നാണ് ഡോക്ടർമാർ വിശേഷിപ്പിക്കുന്നത്. മൂക്കിന്റെ നടുഭാഗത്തുണ്ടായ വേദനയാണ് തുടക്കം. സൈനസൈറ്റിസിന്റെ ലക്ഷണമെന്നാണ് ആദ്യം അവർ കരുതിയത്. 2 ആഴ്ച നീണ്ടുനിന്ന വേദന കൂടുകയും തുമ്മലും ചുമയും അനുഭവപ്പെടുകയും ചെയ്തു. ഓരോ തവണ തുമ്മുമ്പോഴും മൂക്കിൽ നിന്ന് വിര പോലുള്ള ജീവി പുറത്തേക്ക് വന്നു തുടങ്ങിയതോടെ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. തുടർ പരിശോധനയിലാണ് രോഗിയുടെ മൂക്കിന് ഇരുവശത്തുമായി സ്ഥിതി ചെയ്യുന്ന വായു അറകളായ മാക്സിലറി സൈനസുകളിൽ ലാർവ നിറഞ്ഞതായി കണ്ടെത്തിയത്. ആസ്ട്രസ് ഒവിസ് എന്ന ഒരിനം ഈച്ചയുടെ ലാർവയാണ് മൂക്കിൽ നിറഞ്ഞത്. സാധാരണ ഇവ ആടുകളിലാണ് കാണപ്പെടുന്നത്. മനുഷ്യരിൽ ഇത്തരം കേസുകൾ അപൂർവമായി മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആടുകളെ പരിപാലിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്കാണ് രോഗം ബാധിക്കുന്നതെന്നാണ് കരുതുന്നത്. മയാസിസ് എന്നാണ് ഈ അണുബാധയുടെ പേര്. 10 ലാർവകളും ഒരു പ്യൂപ്പയുമാണ് സൈനസുകളിൽ നിന്ന് നീക്കം ചെയ്തത്. ഇവ മൃഗങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ ശരീരത്ത് മുട്ടയിട്ട ലാർവകളെ നിക്ഷേപിക്കും. കണ്ണുകളെയാണ് ഇവ കൂടുതലായും ബാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.